അതേ മറ്റന്നാ കെട്ടിനും എന്റെ കാശും കൊണ്ട് തരണം. അല്ലെങ്കിൽ കെട്ട് നടക്കില്ല. കല്യാണം നടത്താൻ മാത്രല്ല മുടക്കാനും എനിക്കറിയാം. അഞ്ചാറ് വർഷമായില്ലേ പെണ്ണും കണ്ട് നടക്കണേ. ഞാൻ മാത്രല്ല നടത്തി തരാണ്ടായുള്ളൂ. അതെ നാളെ നീ ഓഫീസിലേക്ക് വാ, എനിക്ക് പോയിട്ട് ഇത്തിരി കാര്യമുണ്ട്. വിളിക്കാൻ നോക്കണോ? ഞാനോ രാവിലെ ഇത്തിരി പച്ചക്കറി വാങ്ങാൻ വന്നതാ. പറ്റിക്കാൻ നോക്കണ്ട, നേക്കെല്ലാം തെരയും. പാലക്കാട് നിങ്ങൾക്ക് വന്ന് 15 വർഷമായിട്ടാ. ഇപ്പൊ എന്താ ഫ്രോഡ് വല്ല നിനക്ക് നല്ല മനസ്സിലാവും. പറ്റിക്കാൻ നോക്ക്. നിങ്ങളുടെ കൂട്ടത്തിൽ പെമ്പിള്ളേരെ ഇവിടെ കിട്ടാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? കൂട്ടത്തിൽ ഒന്ന് രണ്ടെണ്ണം തന്നെ ഞാൻ കാണിച്ചു തന്നു. അപ്പൊ അതിന് വണ്ണം കൂടുതൽ, സൗന്ദര്യം കുറവ്, വിദ്യാഭ്യാസം കുറവ്. ഇത്രയും ഡിമാൻഡ് ഉള്ള പട്ടത്തെ കുട്ടിയെ തന്നെ കിട്ടണമെന്ന് പറഞ്ഞാ ഇവിടെ എവിടെന്ന് കിട്ടാനാ? ഇത് എന്നെ ചൊല്ലൽ 26 വയസ്സിലിരുന്ന് പൊണ്ണു പകരം ചൊല്ലി അപ്പാട്ടിരുന്ന് പണം വാങ്ങിട്ടിരിക്കൽ. പോണ ആവണിയിൽ നേക്ക് 27 എടുത്ത് ഒരു വർഷത്തിലെ രണ്ട് പൊണ്ണോടെ ഫോട്ടോ മാറ്റം ഞാൻ കാട്ടിയിരിക്കൽ. ഇങ്ങ അയ്യർ പൊണ്ണുങ്കിലിരുന്ന് ഇപ്പതാ ഉങ്ങൾക്ക് തെരീതാ. അപ്പുറം എത്ര വാട്ടി പണം വാങ്ങിയിരിക്കൽ. ആ പൊണ്ണു മട്ടും കാട്ടലേ. അല്ല ഈ അയ്യരുകുട്ടി തന്നെ വേണമെന്ന് എന്താ അത്ര നിർബന്ധം? ഇന്നിപ്പോ മിശ്രവിഭാഗം വരെ അറേഞ്ച് ചെയ്ത് നടത്തുന്ന കാലാ. നമുക്ക് ആവണിക്കുന്ന ആലോചിച്ചാലോ? ഏ അതൊന്നും പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരുപാട് നല്ല പെൺകുട്ടികളുണ്ട്. നല്ല വെളുത്ത് മെലിഞ്ഞ് സുന്ദരിയായ പെൺകുട്ടി. നമുക്കൊന്ന് ആലോചിച്ചാലോ? അല്ലാതെ ഈ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജാതിയിൽ നിന്ന് തന്നെ വേണമെന്ന് പറഞ്ഞാലേ നിങ്ങളിവിടെ നിക്കുള്ളൂ. മനസ്സിലായാ? വേണം ഉങ്കളാലെ മുടിയിലെന്നെ എവിടെ നാളെ വാങ്ങിയ പണത്തിൽ കൊടുക്കും. ഞാൻ വേറെ ആളെ പറയാം. അയ്യോ അത് വേണ്ട, നമുക്ക് അയ്യുട്ടി തന്നെ നോക്കാം. ഞാൻ നാളെ പാലക്കാട് പോയെന്ന് മനുഷ്യൻ. അവിടെ എനിക്ക് കുറേ പരിചയക്കാർ ബ്രോക്കർമാരുണ്ട്. ഈ ആഴ്ച തന്നെ നമുക്ക് ശരിയാക്കാം. ഇപ്പൊ തൽക്കാലം 500 മുതലേ പണം കണക്കോ. പണമല്ല അപ്പുറം കൊടുക്കണേ. പെണ്ണ അന്വേഷിക്കാനാണ്, നാളെ തന്നെ പാലക്കാട് പോയേക്കാം. അത് ഞാന്നേ. പാരങ്കോ ഡോക്ടർ കൊടുത്തു പണ്ടെടുത്ത് ഓരോരോ ചുരങ്ങൾ. എന്റെ മൂത്രം പരിശോധിക്കാനല്ലേ ഞാൻ എത്ര പ്രാവശ്യം പരിശോധിച്ചു. മൂത്രത്തിൽ എനിക്ക് വയസ്സായി പറയാൻ സ്വല്ലാം. എന്ത് വർഷം അത് കല്യാണം നടക്കുമോ? ഈ വർഷം നടക്കും. എനിക്ക് എത്ര ആവശ്യം ഒരു പച്ചക്കറി വാങ്ങിച്ചു കൂട്ടി കൊണ്ടുപോകും. ഓക്കെ പിന്നെ കാണാം. ഹലോ, ഷൈദിന് ലാബോറട്ടറി. ആ ആ പറയൂ, ആരാണ്? അയ്യ ഇന്ന് തന്നെ കിട്ടില്ല, ഇവിടെ ഇത്തിരി തിരക്കാണ്. 2 ദിവസം കഴിഞ്ഞാലോ? അത് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇവിടെ നല്ല തിരക്കാണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചെയ്താൽ നോക്കും. ആ ശരി. അല്ല പിന്നെ എല്ലാവർക്കും റിസൾട്ട് ഉടനെ കിട്ടണം. ഈ രണ്ട് പെമ്പിളേരെയും വെച്ച് എല്ലാ ടെസ്റ്റും എങ്ങനെ നടത്താനാണ്? രണ്ടുപേരെയും കൂടി വെക്കാൻ പറഞ്ഞാൽ അതും പറ്റില്ല. നല്ല ടെസ്റ്റ് ചെയ്യാനല്ലേ. നമുക്ക് വേറെ രീതി ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെ ശരിയാണത്? മലം ടെസ്റ്റ് ചെയ്യാനാണ് ഡോക്ടർ എഴുതിയിരിക്കുന്നത്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ എങ്ങനെ ശരിയാവും? നിങ്ങൾക്ക് തോന്നിയതുപോലെ ടെസ്റ്റ് ചെയ്താൽ മതിയാ. അവിടെ പോയി എടുക്ക്. അന്ന് അരച്ചെടുക്കണ്ട, കുറച്ച് മതി. ഇവിടെ പെമ്പിളേരൊക്കെ ഉള്ള പിള്ളേരൊക്കെ ഒരു നാണ്. യൂറിൻ ടെസ്റ്റ് ആണല്ലേ? ആ ബ്ലഡ് ടെസ്റ്റ് ഉണ്ടല്ലോ. ആ ബില്ല് എടുത്തിട്ട് അവിടെ ഇരുന്നു വിളിച്ചോ. സോറി, തെരിയാ. അവിടെ
എതേമി സാപ്പറുന്നില്ല ഇല്ല ഈ വെയിറ്റ് റൊമ്പ കമ്മിയാ ഇരിക്കും പൊമ്പള പുള്ളിയാർന്ന കൊഞ്ചം കുണ്ടറിയുന്ന അളക് ഇപ്പം ഇരുന്നാലും അളകുതാ എവിടെ ഇരുന്നാലും ഹെൽത്തി ആയിരുന്നാൽ പോതും അല്ലേ അല്ലേ നമ്മൾ അതിലെല്ലാവരും ഇരുന്ന് പച്ചക്കറി തന്നെ സാപ്പിടേ അതാക്കും എപ്പോൾ അത് കൊഞ്ചം നോണെല്ലാം സാപ്പിടലാം അന്നാ സാപ്പിട മാട്ടേ ഞാൻ ഇടയ്ക്ക് എന്താ പൂജയ്ക്കെല്ലാം പോകുന്നുണ്ട് അയ്യരല്ലേ പാത്താലേ തെരിയത് പാലക്കാടായിരിക്കും അല്ല ഇവിടെ അടുത്ത് തന്നെ ഓ അതൊരിക്കും പാത്തല്ലേ തന്റെ ബ്ലഡ് എടുത്തതല്ലേ പിന്നെ ഇവിടെ കിടന്ന് ഇറങ്ങണത് തന്റെ മൂത്രം ടെസ്റ്റ് ചെയ്യല്ലേ ഇനി ഞാൻ ഇവിടെ എടുക്കണോ ഇങ്ങനെ വരും ഇവിടെ 100 കൂട്ടം കാര്യമുണ്ട് അതിനിടക്കാണ് ഓരോന്ന് വന്നു പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതിൽ മൂത്രം എടുത്തോ പകുതി മതി എന്തിനും കൊച്ചെടുക്കുന്നത് അതൊക്കെ പറഞ്ഞാൽ പോരെ ഇതാ കൊച്ചിനെ കൊടുത്തേ മോളെ ദേ ഇതിൽ മൂത്രം എടുത്തോ ദേ അങ്ങനെ കൊടുത്തോളൂ ഒരു ടോയ്ലറ്റിൽ ആരെന്ന് വെച്ചാൽ അതിങ്ങനെ ഇരിക്കും കൈകൊണ്ടേ ഓക്കേ സ്മൈൽ ചിരിച്ചേ ഓക്കേ റെഡി